നമസ്കാരം. റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് എവർക്കും സ്വാഗതം. മെസ്സിയും സുവാരസും നെയ്മറും ചേർന്ന MSN മുന്നേറ്റ നിര. ഒരു കാലത്തും FC ബാഴ്സലോണയുടെ ആരാധകർ മറക്കില്ല ആ കിടിലൻ ത്രയത്തെ. അത്രയധികം മികച്ച പ്രകടനം അവർ നടത്തി, ഗോളടിച്ച് കൂട്ടി, എതിരാളികളുടെ ഡിഫൻസിനെ വളരെ വേഗത്തിൽ നിഷ്പ്രയാസം അവർ പൊളിച്ചെറിയുന്ന കാഴ്ച പല മത്സരങ്ങളിൽ നമ്മൾ കണ്ടു. ആ മൂന്ന് പേര് വഴിവിരിഞ്ഞപ്പോൾ പിന്നീട് അതുപോലൊരു ട്രയോ ഫുട്ബോൾ ലോകം കണ്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗോളടിച്ചു കൂട്ടിയ ആ ട്രയോക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പോഴൊന്ന് എടുത്തു നോക്കുക, ലാറ്റിൻ അമേരിക്കയിലെ വമ്പൻ ഫുട്ബോൾ നേഷൻസാണ് അർജൻറ്റീനയും ബ്രസീലും ഉറുഗ്വായും, വേൾഡ് കപ്പ് നേടിയിട്ടുള്ളവർ. ആ രാജ്യങ്ങളുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയത് ആരാണ്? MSN ആണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നോക്കുക, ഇപ്പോൾ ബ്രസീലിന് വേണ്ടി ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരമായിട്ട് നെയ്മർ ജൂനിയർ മാറിക്കഴിഞ്ഞു. ഈ ഇൻ്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്താണ് സാക്ഷാൽ പെലയെ മറികടന്നുകൊണ്ട് 79 ഗോളുകളുമായിട്ട് അദ്ദേഹം ബ്രസീലിയൻ ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഗോൾ വേട്ടക്കാരനായിട്ട് മാറിയത്. ലിയോ മെസ്സി നേരത്തെ തന്നെ അർജൻറ്റീനയുടെ ടോപ്പ് സ്കോറാണ്. അർജൻറ്റീനയ്ക്ക് വേണ്ടി 104 അന്താരാഷ്ട്ര ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അതേസമയം ഉറുഗ്വായുടെ ടോപ്പ് സ്കോറർ ആരാണ്? അതെ, ലൂയിസ് സുവാരസ് തന്നെയാണ്. 68 ഗോളുകളാണ് അദ്ദേഹം ഉറുഗ്വായ്ക്ക് വേണ്ടി നേടിയിട്ടുള്ളത്. അപ്പം പഴയ MSN ട്രയോ അവരാണ് ലാറ്റിൻ അമേരിക്കൻ വമ്പന്മാരുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയിട്ടുള്ളത് എന്ന കാര്യം കൂടി ഓർക്കുക. ഈ മൂന്ന് പേർ ഒത്തൊരുമിച്ചാൽ ഫുട്ബോൾ ലോകം വിറച്ചിരുന്ന ഒരു കാലമുണ്ട്. അതെ, ഈ ലാറ്റിൻ അമേരിക്കൻ പട്ടാളത്ത് ഭയക്കാത്ത ഡിഫൻഡർമാരുണ്ടായിരുന്നില്ല. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി ഈ റാഫ് ടോക്സ് വീണ്ടും എത്താം.